Hi friends, ini njan vannirikkunnathu oru healthy cake aayittanu. Appo nammala kootukarokke choichittundayirunnu namukku millet kondu cake undakkan patto adinte recipe kaaryangal endanu nokke. Appo adu share cheyyan vendittanu njan vannittullathu. Appo nalla adipoli cake aanu, nalla healthy aanu. നമുക്ക് ഒരു പീസ് ഒക്കെ കഴിക്കാൻ പറ്റും. നമ്മൾ നോർമൽ മൈദ ഉപയോഗിച്ച് ചെയ്യുന്ന കേക്ക് ആയതുകൊണ്ട് നമുക്കൊരു പേടിയാണ് വണ്ണം കുറക്കുന്ന സമയത്ത് ഇത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഇതിനൊരു പേടിയും വേണ്ട. ഞാനിവിടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് റാഗിയാണ്. റാഗിക്ക് കുറേ ഗുണങ്ങളുണ്ട്. നമ്മൾ വണ്ണം കുറക്കാൻ സഹായിക്കും. കൊഴുപ്പ് വളരെ കുറഞ്ഞൊരു ധാന്യമാണ് ഈ പിന്നെ റാഗി എന്ന് പറയാൻ. അതുകൊണ്ട് നമുക്ക് ശരീരഭാരം കുറക്കാൻ ആവശ്യമുള്ളവർക്കൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കാൽസ്യം, വൈറ്റമിൻ ഡി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ധാന്യമാണ് റാഗി. പിന്നെ അതുപോലെ തന്നെ ധാരാളം നാരുകൾ അടങ്ങിയതുകൊണ്ട് നമുക്ക് ഷുഗർ പ്രമേഹം കുറക്കാൻ ഇത് സഹായിക്കുന്നതാണ്. അങ്ങനെ പല ഗുണങ്ങളും നമ്മുടെ റാഗിക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കേക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/4 കപ്പ് റാഗി ഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ബാജ്രയുടെ പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ 1/4 കപ്പ്, രണ്ടും കൂടെ അളന്നിട്ട് 1/4 കപ്പ്. ബാജ്ര എന്ന് പറഞ്ഞാൽ പേൾ മില്ലറ്റ്, മലയാളത്തിൽ കമ്പ് എന്നാ പറയാ. ഇതിന്റെ പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ രണ്ടും കൂടെ സമാസമ എടുത്ത് അതൊരു 1/4 കപ്പ്. പിന്നെ 2 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ, പിന്നെ 1/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഈ ഫ്ലവർ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. പിന്നെ ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കുക. ഇനി ചേർക്കുന്നത് 1/4 കപ്പോളം ശർക്കര. നമ്മൾ ഈ ഓർഗാനിക് ശർക്കര തന്നെയാണ്, ഗുഡ്നെസ് ഗ്രോസറിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അതൊരു 1/4 കപ്പോളം. അതുപോലെ തന്നെ ഓർഗാനിക്കായിട്ടുള്ള ഓയിലുണ്ട്, നമ്മളെ ധാനൻ്റെ ഒക്കെ സൺഫ്ലവർ ഓയിലുണ്ട്, അപ്പോൾ ആ ഓയിലാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഓയിലും കൂടെ ചേർത്ത് ഓയിലൊരു 1/2 കപ്പോളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ 1/2 കപ്പോളം പുളിയില്ലാത്ത തൈര്, അതും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഈ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വാനിലാസെൻസും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ വാനിലാസെൻസ് ഒക്കെ ചേർത്ത് നന്നായിട്ട് മിക്സായി. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നല്ല ചൂടുവെള്ളം കേട്ടോ, 1/4 കപ്പോളം നല്ല ചൂടുവെള്ളം. ഇനി ഈ ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത്, നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ നമ്മളെ പൊടികളൊക്കെ, ആ പൊടികളും കൂടെ ചേർത്തിട്ട് ഞാൻ 3 ബാച്ചാക്കിയിട്ടാണ്, അത് ആദ്യം ഒരു സെക്ഷൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തു, അങ്ങനെ 3 ബാച്ചാക്കിയിട്ടാണ് ഞാനിത് നമ്മളെ വെറ്റ് ഇൻഗ്രീഡിയൻസിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ മിക്സ് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. പിന്നെ അതിന് ശേഷം ഞാൻ ചേർത്തിട്ടുള്ളത്, അതിന് കുറച്ച് നട്ട്സ് ചേർത്തിട്ടുണ്ട്, ഞാൻ കുറച്ച് ബദാമും ക്യാഷും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. നമുക്കിതൊന്ന് ഒരു ബേക്കിംഗ് ടിന്നിൽ ഒഴിക്കുക. ഞാനിവിടെ 1/6 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് ഗ്രീസ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലൊന്ന് ഒഴിക്കുക. പക്ഷേ ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ക്യാഷ്യവും ബദാമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ വീഡിയോ അതിൽ പെട്ടിട്ടില്ല. പിന്നെ കുറച്ച് ഫ്ലാക്സ് സീഡും കൂടെ ഉണ്ടായിരുന്നു, ഫ്ലാക്സ് സീഡ് പൊടിച്ചതും കൂടെ ഞാൻ അതിൻ്റെ മുകളിൽ വിതറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ അതിന് മുൻപ് ഞാൻ കുക്കർ ഒന്ന് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് 1-10 മിനിറ്റോളം പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ കേക്ക് ടിന് എടുത്ത് വെച്ചിട്ട് നമ്മൾ കുക്കറിൻ്റെ മൂടിയുടെ വിസിലൊക്കെ ഒന്ന് അയച്ചേക്കുക. എന്നിട്ട് നമ്മൾ നോർമൽ ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ ഏകദേശം ഒരു 40-45 മിനിറ്റ്സ് എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ അത് ബേക്കായി കിട്ടാനേ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് സോസ് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ടോട്ടലായിട്ട് മൊത്തത്തിൽ ഒഴിച്ചിട്ടില്ല, ഞാൻ ഒരു പീസ് എടുത്തിട്ട് കുറച്ച് സോസ് ഒഴിച്ചിട്ടുണ്ട്, ചോക്ലേറ്റ് ഗനാഷ്. അതും ഹെൽത്തി ആയിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷാണ്, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ചോക്ലേറ്റ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ക്രീമോ ഒന്നും യൂസ് ചെയ്യാതെ ഒരു ചോക്ലേറ്റ് ഗനാഷ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആ ഗനാഷും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് കഴിച്ചിട്ടുള്ളത്. അസല് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളൊരു ബ്രൗണി ലുക്കൊക്കെയാണ് കഴിക്കുമ്പോൾ തന്നെ, നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. പിന്നെ ഞാൻ ഒരു പീസ് മാത്രം ഞാൻ ആദ്യം ഇങ്ങനെ കഴിച്ചു. പിന്നെ മക്കൾക്ക് ഞാൻ കൊടുത്ത സമയത്ത് ഞാൻ ഗനാഷ് മൊത്തമായിട്ട് കവർ ചെയ്തിട്ടാണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരും പറഞ്ഞു നല്ല അടിപൊളി ടേസ്റ്റാണ്, വേറൊരു ഫ്ലേവറായിട്ടാണ് കേട്ടോ, ഒന്ന് റാഗിയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് വേറൊരു ഫ്ലേവറാണ്, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്ലേവറാണ് കേട്ടോ. നമ്മൾ കുറേ നട്ട്സും കാര്യങ്ങളും നമുക്ക് ഒരു നേരത്തെ ഒരു സ്നാക്സായിട്ടൊക്കെ ഇത് കഴിക്കാം.
അപ്പോൾ നല്ല പേടിക്കാതെ നമുക്ക് കഴിക്കാം. എന്താ വെച്ചാൽ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്, ഷുഗർ ആഡ് ചെയ്യുന്നില്ല, മൈദ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും, ഈസി ആയിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇനി ആർക്കും കേക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പരാതിയും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ആൾ.